ഒരു പുതിയ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ മൊത്തത്തിൽ കണ്ടിട്ട് ഒരു അഭിപ്രായം എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. നാഫീസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ വിടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് 1 സ്പൂണ് ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു 4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂണ് എള്ളും പിന്നെ 1 പിഞ്ച് കരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂണ് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പഞ്ചസാര ഞാൻ പറഞ്ഞല്ലോ, 4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിപ്പം അത്യാവശ്യം നോർമലായിട്ടുള്ളൊരു മധുരം ഇനി ഉണ്ടായിനത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇനി ഞാനിതിന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഓവർ ചൂടുണ്ടാകാൻ പാടില്ല. നമ്മൾ കൈയിട്ടേക്കാണെങ്കിൽ ഒന്ന് താങ്ങാവുന്ന രീതിയിലാണ് ഇട്ടത്. അപ്പം ഞാൻ കുറച്ചും കൂടി ഒരു പഞ്ചസാര ഞാൻ ഇതിലിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ 1/2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ആകെ ചേർത്ത് കൊടുത്തത് കേട്ടോ. അധികം വെള്ളം കൂടാൻ പാടില്ല, കാരണം പഞ്ചസാരയും കൂടി അലിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ആ ഒരു വെള്ളം കൂടി ഉണ്ടാവും. അപ്പം വെള്ളം കൂടുതലാവാതെ നോക്കണം. ഞാൻ 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഞാനൊന്ന് കൗണ്ടർ ടോപ്പ് മേലെ ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ 1-5 മിനിറ്റ് എങ്കിലും ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ നന്നായിട്ട്. പിന്നെ ഞാൻ ഓയിലൊന്ന് കയ്യിലാക്കിയിട്ട് ഒന്ന് ആ മാവിൻ്റെ മേലെ പുരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ പാത്രത്തിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അപ്പോൾ അത് നല്ലതായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു സോഫ്റ്റും ഒക്കെ ഉണ്ട്. കറക്റ്റ് പാകമാണ് നമ്മൾ വെള്ളം ഒഴിച്ചത്, അല്ലെങ്കിൽ ഒന്നായിട്ട് ലൂസായിട്ട് നിൽക്കും. അപ്പോൾ ഞാനിത് ഇന്ന് നമ്മളെ പലകമ്മേലക്കിട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ 2 പാർട്ടാക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിനെ എന്താണ് ഇപ്പോൾ ഒന്ന് പരത്തിയെടുത്തിട്ട് ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റോളാക്കാം. എന്നിട്ട് ഒന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തിനെക്കാട്ടും കുറച്ചുകൂടി കനത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. ഏകദേശം 2 ചപ്പാത്തിൻ്റെ ഒക്കെ ഒരു കനത്തിൽ നമുക്കത് പരത്തിയെടുക്കണം. പിന്നെ പൊടിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ഓയിൽ പുരട്ടിയെടുത്തിട്ട് വരച്ചെടുക്കാൻ കേട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പം എന്താണ് ആ പൊടീൻ്റെ ഒരു ഇതുണ്ടാവില്ല. മറ്റേത് നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് പൊടി ഇങ്ങനെ ഏറത്തിന് നിൽക്കും. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് പരത്തിയെടുത്താണ്. അപ്പം എന്നിട്ട് നീളത്തിൽ ആദ്യം മുറിച്ച് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കാം. അതിൻ്റെ ശേഷം പിന്നെ നമുക്കൊന്ന് ചരിച്ചിട്ട് കട്ട് ചെയ്യാം. ഞാനൊരു ഒരു ചരിഞ്ഞിട്ടുള്ളൊരു ബോക്സ് രൂപത്തിലാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ആദ്യം ഇങ്ങനെ ചെയ്ത് പിന്നെ ഞാൻ ഒരേപോലെ തന്നെ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ വേറൊരു ഷേപ്പിലും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓയിൽ അടുപ്പത്ത് വെച്ചിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലോണം ഒന്ന് ചൂടായതിൻ്റെ ശേഷം സിമ്മിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത് കരിഞ്ഞു പോവും. സിമ്മിലിട്ടിട്ട് വേവിക്കാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നല്ല സോഫ്റ്റും ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റും ഒക്കെ ഉണ്ട്. മറ്റേത് പെട്ടെന്ന് ഇങ്ങോട്ട് പൊള്ള വെച്ച് വരുള്ളൂ ചെയ്യുക, ടേസ്റ്റും ഉണ്ടാവില്ല, ഉള്ളിൽ വേവാത്ത പോലെ ആയി വരും. അപ്പോൾ സിമ്മിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഫുൾ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും ആക്കരുത്. അങ്ങനെ ആക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ പിന്നെ മധുരമുള്ള സാധനമല്ലേ, അപ്പോൾ പിന്നെ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് സിമ്മിലാണ് ഏറ്റവും നല്ലത്. അത് അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഗോൾഡൻ കളറിൽ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഞാൻ പൊരിച്ചത് ഒന്നിട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ മറ്റേതൊക്കെ ഒന്ന് കളറൊക്കെ മാറി വന്നാണ്. അപ്പോൾ അതാ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചെടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, എന്നിട്ട് വേവിച്ചെടുക്കട്ടോ. പിന്നെ ഞാനിതാ ഈ ഒരു കനത്തിലാണ് ഇത് കട്ട് പരത്തിയത് കേട്ടോ, ഈ ഒരു മാവ്. അപ്പം നല്ലൊരു അത്യാവശ്യം ഒരു കട്ടിയുണ്ട്. പിന്നെ ഇതിന് ശരിക്കും ബന്നേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ അത് പൊരിച്ചെടുക്കുമ്പോൾ.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഒരു അമ്പിളിമാമിൻ്റെ ഷേപ്പിലൊക്കെ ആക്കി കൊടുത്തിന്. മക്കൾക്ക് രസമാണല്ലോ, വെറൈറ്റി ഷേപ്പിലും അങ്ങനെയൊക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണല്ലോ. ഇവിടെ അടുത്ത് തന്നെ മക്കൾ കാത്തിക്കാണ് അമ്പിളിമാമൻ ഉണ്ടാക്കുന്നുണ്ട് ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല രസമാണ്, അവർക്ക് മക്കൾക്ക് രസമാണ്. പിന്നെ എന്ന് പറയുമ്പോൾ വൈകുന്നേരം ചായക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അവർക്ക് നല്ലൊരു ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ ഇതേപോലെ മുഴുവനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, അമ്പിളിമാമൻ്റെ കുറേ ഷേപ്പിലാക്കി കൊണ്ടിട്ട്. എന്താ പിന്നെ സിമ്മിലാക്കിയിട്ടിട്ട് തന്നെ ഫുള്ള് പൊരിച്ചെടുത്ത് അങ്ങനെ ഈ ഒരു കളറിലെടുക്കുമ്പോൾ നല്ലൊരിതാണ്. പിന്നെ കരിഞ്ഞൊക്കെ പോകുമ്പോൾ ടേസ്റ്റ് തന്നെ മാറുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കണ്ടല്ലോ, നമുക്ക് ഓയിലും അധികം കുടിക്കുന്നേ ഇല്ല, തീരെ നിറഞ്ഞ മാതിരി തന്നെ ഓയിൽ കുടിച്ചിട്ടില്ല. ഞാനത് ഒഴിച്ചു കൊടുത്ത അതേപോലെ തന്നെ ഓയിലുണ്ടേനിയും സിമ്മിലിട്ട് വരുന്ന സമയത്തും അധികം ഓയിലിങ്ങോട്ട് തിളച്ച് വരാത്തതുകൊണ്ടായിരിക്കും അത്ര ഓയിലൊന്നും കുടിക്കണില്ല ഈ ഒരു പലഹാരം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കിട്ടോ. അങ്ങനെ കുട്ടികൾക്ക് എന്താ പറയുക, വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണല്ലോ. പിന്നെ ബണ്ണിൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞതിൻ്റെ ബണ്ണിൻ്റെ അതേ ടേസ്റ്റൊക്കെ തന്നെയാണുള്ളത്. പിന്നെ കരിജീരകം വെള്ളമൊക്കെ വരുമ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവറും ഒക്കെ വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഉണ്ടാക്കി വെക്കുമ്പോൾ തന്നെ മക്കളൊക്കെ എടുത്ത് കഴിക്കാന് അവർക്ക് നല്ല ഇഷ്ടമായും ചെയ്തിട്ടുണ്ട്. ഇത് ഉമ്മച്ചി ഉണ്ടാക്കിയില്ലല്ലോ ഇതുവരെ എന്നൊക്കെ പറഞ്ഞു കണ്ടിട്ട് അപ്പം ഇനി ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ചെറിയ ആൾ അധികം ഒന്നും വല്ലാതെ കഴിക്കാത്ത ആളാണ്, അയാൾ വരെ എടുത്ത് ഒറ്റക്കൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഒക്കെ കട്ട് ചെയ്തെടുത്തപ്പോൾ പിന്നെ അവസാനത്തേക്ക് ഷേപ്പൊക്കെ മാറിയൊക്കെ വന്നിട്ടോ, എല്ലാ ഷേപ്പ് നമുക്ക് സൈഡും ഭാഗമൊക്കെ ഉണ്ടാവില്ല. പിന്നെ കരിയിപ്പോൾ അതങ്ങനത്തെ നിന്നിക്കട്ടെ വെച്ചിട്ട് ലാസ്റ്റത്തെ പൊരിച്ചെടുക്കാൻ കേട്ടോ. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിനെപ്പറ്റിയുള്ള ഒരു അഭിപ്രായം എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.